കണ്ട ഇതാണ് 4 വെള്ളച്ചാട്ടം നമ്മൾ പോകുമ്പോൾ കാണുന്നത്. ഞാൻ അകത്ത് വരാൻ പറ്റില്ല അല്ലേ? സൂപ്പർ, അടിപൊളി. അമ്മോ, മരത്തിൽ നിന്നുള്ള വ്യൂ സൂപ്പർ. നല്ല, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. ഹായ് മൈ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും രാകേഷ് ട്രാവൽ ഡയറീസിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ കോഴിക്കോട് തന്നെയാണ് ഉള്ളത്, നിശ്ചലിൻ്റെ വീട്ടിൽ. കഴിഞ്ഞ ദിവസം കയാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് അതിൻ്റെ ഒരു ഹാങ്ങിലൊക്കെ ആയിരുന്നു ഞങ്ങൾ. പക്ഷേ അത് സംഭവം സൂപ്പറായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിന് താങ്ക്സ് നിശ്ചലിനോടാണ്. അപ്പോൾ നിശ്ചൽ പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്, തുഷാരഗിരി. എല്ലാവരും കേട്ടിട്ടുണ്ടാവും തുഷാരഗിരി വെള്ളച്ചാട്ടം. അപ്പോൾ ഞങ്ങൾ രാവിലെ അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. തുഷാരഗിരി വെള്ളച്ചാട്ടം ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്? 7 കിലോമീറ്റർ അല്ലേ? 8 കിലോമീറ്റർ. ആ, അപ്പോൾ നമ്മൾ ഇപ്പോൾ കോടഞ്ചേരി തന്നെയാണ് ഉള്ളത്. ഇവിടെ നിന്ന് ഒരു 8 കിലോമീറ്റർ. അപ്പോൾ നേരെ തുഷാരഗിരിക്ക്. അപ്പോൾ നമ്മളങ്ങനെ തുഷാരഗിരിയിലേക്ക് വന്നെത്തി. ഇപ്പോൾ ഇവിടെ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ആർച്ച് പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതൊരു പാലമാണ്. ഇത് കംപ്ലീറ്റ് ഇതിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയായിട്ടാണ്. ഇതിൻ്റെ പില്ലേഴ്സ് ആർച്ച് പോലെ ഡിസൈൻ ചെയ്തിരിക്കണം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് ഇതിന് ആർച്ച് പാലം എന്നൊരു പേരും വന്നത്. ഇനി നേരെ ഇതിൻ്റെ മേളിലേക്ക് പോകണം. മേളിലേക്ക് പോകണമെങ്കിൽ നമ്മൾ വണ്ടി ഇവിടെ താഴെ വെച്ചിട്ട് മേളിലേക്ക് പോകാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് അറ്റ് പ്രസൻറ്റ്. എന്നിട്ട് ഇനി നമുക്ക് മേളിലേക്ക് കയറുമ്പോൾ ബാക്കി തുഷാരഗിരിയുടെ ഭംഗിയാണ്. ഇപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് കണ്ടോ, വെള്ളച്ചാട്ടം ഇങ്ങനെ ഒഴുകി വരുന്നതും ആ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നതൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഇപ്പം നിശ്ചൽ പറഞ്ഞത് ഇതേപോലത്തെ വെള്ളച്ചാട്ടത്തിലാണ് കയാക്കിങ് ഏറ്റവും അടിപൊളി എന്ന് പറഞ്ഞത്. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ ശരിക്കും വെള്ളം കുടിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് തുഷാരഗിരിയിലെ വിശേഷങ്ങൾ കാണാം. നമ്മൾ നേരെ ഇനി മേളിലേക്ക് പോയിട്ട് അവിടുത്തെ ഭംഗി എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. മേളിലെത്തിയിട്ട് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കണതിന് എത്രയാണ് പ്രൈസ് എന്ന് അറിഞ്ഞുകൂടെ, നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം. എന്നിട്ട് ഇനി അതിന് മേളിലേക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ടേക്ക് നടക്കാം. അധികം തിരക്കൊന്നുമില്ല, കൊറോണയൊക്കെ ആയതുകൊണ്ടും ഇട ദിവസം ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. നമുക്കിനി മേളിൽ ചെന്നിട്ട് ബാക്കി നോക്കാം. വേറൊരു കാര്യമുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കണം. ക്യാമറയ്ക്ക് ഇവിടെ ചാർജ് ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് ക്യാമറയ്ക്ക് ചാർജ് ചെയ്ത് 40 രൂപയാണ്. എനിക്ക് തോന്നുന്നു ഞങ്ങൾക്കൊരു സ്റ്റിൽ ക്യാമറയുണ്ട് കയ്യിൽ. ഇപ്പോൾ ഒരു വീഡിയോ ക്യാമറയും കൂടി ആയിട്ട് അവർ 40 രൂപ മേടിച്ചുള്ളൂ. ഇതിനിപ്പോൾ എവിടെ ടിക്കറ്റ് എടുക്കണം? ടിക്കറ്റ് കൗണ്ടർ വരുന്നേ ഉള്ളൂ. ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് വേറെ ഇനി അതുകൂടാതെ. അപ്പോൾ അത് നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തേക്ക് കയറാൻ. നടക്കാൻ വേണ്ടിയുള്ള സ്ഥലങ്ങളാണ്. എന്തെന്നാ ഇത്? ഫണ്ട് കുറേ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. ഓ ഓ ഓ ഇവിടെ ഇത് കണ്ടോ, ഈ കാണുന്നതൊക്കെയാണ് എത്ര രൂപയാണെന്നുള്ളതിൻ്റെ ചാർജ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കറക്റ്റായിട്ട്. കണ്ടോ, ടിക്കറ്റ് കൗണ്ടർ. ഇതാണ് വെള്ളച്ചാട്ടം നമ്മൾ പോകുമ്പോൾ കാണുന്നത്. ഈരാറ്റുമുക്ക് വെള്ളച്ചാട്ടം, തുമ്പിതുള്ളുംപാറ, മഴവിൽച്ചാട്ടം, താന്നി മുത്തശ്ശി. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് അകത്ത് കയറി നമ്മളിനിപ്പോൾ നേരെ ഫസ്റ്റ് വെള്ളച്ചാട്ടത്തിലേക്ക് പോവുക.
ഇവിടെ ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ട് കണ്ട. ഈ പാലം നല്ല ഭംഗിയാണ്. ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം മിസ്റ്ററിൻ്റെ വക സ്പോർട്സ് ആയിരുന്നു, കയാക്കിംഗ് സ്പോർട്സ്. ഇതിപ്പോൾ അതേ നടപ്പാണ് ഇന്ന് അല്ലേ? കുറച്ചുണ്ടെന്നാണ് ഇപ്പോൾ നിശ്ചിൽ പറഞ്ഞത്. എന്തോരം ഉണ്ടാവും? ഒരു 400 മീറ്റർ. ആ അത്രയേ ഉള്ളൂ. 500 മീറ്റർ ഉള്ളൂ. ആദ്യത്തെ വെള്ളച്ചാട്ടത്തിലേക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ പോകണമെങ്കിൽ കുറച്ച് പോകുള്ളൂ. ഓ അപ്പം അങ്ങനെയാണ്. ആദ്യത്തെ വെള്ളച്ചാട്ടത്തിലേക്കാണ് അവൻ പറഞ്ഞത് 300-400 മീറ്ററൊക്കെ. ഇനി ബാക്കി നമുക്ക് അങ്ങോട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം. ഇപ്പോൾ ചെറിയൊരു കയറ്റമാണ്, അത്യാവശ്യം നല്ലൊരു കയറ്റമാണ്, കുഴപ്പമില്ലാത്തൊരു കയറ്റമാണിത്. നമ്മളിത്രയും നടന്ന് കയറണം. വെള്ളച്ചാട്ടത്തിൻ്റെ ചെറിയ സൗണ്ടൊക്കെ കേൾക്കണുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും. അതിന് നടന്ന് നമ്മൾ ഫസ്റ്റ് വെള്ളച്ചാട്ടം എത്തി. പക്ഷേ ആ വെള്ളച്ചാട്ടത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് കയറാൻ നമുക്ക് അവിടെ പറഞ്ഞാൽ അപ്പുറം അതിലേ കൂടി വരണം, അതിലേ ആ സൈഡ് വരണം. അല്ല അങ്ങോട്ടേക്ക് പോകാം. ബാ ഇതിലേ അടിപൊളി പാലമുള്ള സൂപ്പർ വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്നൊക്കെ. ഇപ്പോൾ പാലം കയറി ഇനി അങ്ങോട്ട് റൈറ്റിലേക്ക് അല്ലേ. അപ്പോൾ ഇത് കൊള്ളാം കേട്ടോ. ഇവിടെ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ ഇറങ്ങുന്നവരുടെ ശ്രദ്ധയ്ക്കുള്ള ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ശരിയാണ്, ആരും അനാവശ്യമായിട്ട് വെള്ളച്ചാട്ടത്തിലൊന്നും ഇറങ്ങരുത്, നീന്തലൊന്നും അറിയാൻ പാടില്ലെങ്കിൽ. കാരണം നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമാണെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. സോറി, എടുത്തുപോയി. നമ്മളങ്ങനെ എത്തി വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ നമ്മൾ ആദ്യത്തെ വെള്ളച്ചാട്ടം എത്തി കേട്ടോ. ഇതാണ് ആദ്യത്തെ ഫസ്റ്റ് വെള്ളച്ചാട്ടം തുഷാരഗിരിക്കകത്ത്. വലിയ പൊക്കവും വെള്ളമൊന്നുമില്ല, കാരണം സീസൺ അല്ലാത്തതുകൊണ്ട്. സംഗതി കൊള്ളാം. ചാടി കുളിക്കണമെന്നുണ്ട്, പക്ഷേ ഇപ്പം അതിനുള്ളൊരു എൻ്റെ ഒരു ഡ്രസ്സോ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പറ്റൂല. കൊള്ളാം. ഫസ്റ്റ് വെള്ളച്ചാട്ടത്തിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. കാരണം കുറേ നടക്കാനുണ്ടല്ലോ, അപ്പോൾ സമയം കൂടി നമുക്ക് നോക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുത്തടുത്തേക്ക് പോകാം. അപ്പോൾ നമ്മളിനി അടുത്ത വെള്ളച്ചാട്ടത്തിലേക്ക് അല്ലേ? അടുത്ത വെള്ളച്ചാട്ടം അല്ല, ഇവിടെ നമുക്കൊരു സ്പെഷ്യൽ ഒരു മരമുണ്ട്. ഓ മരമുണ്ടോ? ആ മരത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി നമുക്ക് നല്ലൊരു വൈബായിരിക്കും. നമുക്കത് കാണാം. മരത്തിൻ്റെ പേരെന്താ? റാണി മുത്തശ്ശി. അപ്പോൾ കൊള്ളാമല്ലോ, നല്ല പേരാണല്ലോ അല്ലേ? നമുക്കിപ്പോൾ മരം ആദ്യം കാണാം. റാണി മുത്തശ്ശി അല്ല കേട്ടോ, താന്നി മുത്തശ്ശിയാണ്. എനിക്ക് തെറ്റിപ്പോയതാണ്, അവൻ കറക്റ്റായിട്ടാണ് പറഞ്ഞത്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് താന്നി മുത്തശ്ശിയെക്കുറിച്ച്. കുഞ്ഞുണ്ണി മാഷിൻ്റെയാണ് കേട്ടോ ഇത് കവിത. വളരെ മനോഹരമായൊരു കവിത. മഞ്ഞ് വേണം, മഴയും വേണം, വെയിലും വേണം, ലാവ് വേണം, ഇരുട്ട് വേണം, പുലരിയും വേണം, പൂവും വേണം, പുഴുവും വേണം, വേണം വേണം ഞാനും പാരനും. കുഞ്ഞുണ്ണി മാഷ്, താന്നി മുത്തശ്ശി. വാവ്, അടിപൊളി കവിത. ഇതാണ് സാധനം. എൻ്റെ മോനെ, ഇത് അടിപൊളി കേട്ടോ. അമ്മോ, ഇതുണ്ട്. നമുക്ക് അകത്തേക്കൊന്ന് ഇറങ്ങി നോക്കാം എന്താ സംഭവം. എൻ്റെ വേര് നോക്കിക്കേ, കിടിലൻ. ആ വേരിൻ്റെയൊക്കെ ഇത് നോക്കിയല്ലേ. ഇതിനകത്ത് കയറി ഇരിക്കാം കേട്ടോ. ഞാൻ അകത്ത് കയറാൻ പറ്റും, വരാൻ പറ്റില്ല അല്ലേ? സൂപ്പർ, അടിപൊളി. അമ്മോ, മരത്തിൽ നിന്നുള്ള വ്യൂ സൂപ്പർ. നല്ല, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. വാവ്, സൂപ്പർ, അടിപൊളി. അയ്യോ, താന്നി മുത്തശ്ശി ഒന്ന് തൊടട്ടെ. കിട്ടില്ല, താന്നി മുത്തശ്ശി സൂപ്പർ കേട്ടോ. കിട്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? ആ അടിയിൽ നിന്ന് വ്യൂകളിലേക്കുള്ള വ്യൂ സൂപ്പർ അല്ലേ? ഓ അടിപൊളി, ഗംഭീര. അടുത്ത എങ്ങോട്ടാ? അടുത്ത രണ്ടാമത്തെ വെള്ളച്ചാട്ടം. ഓക്കെ, ഇവിടെ എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഇരിക്കാനൊക്കെയുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇവിടെ എല്ലാവർക്കും വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യാം, റെസ്റ്റ് എടുക്കാം. കാരണം ഇത്രയും മരങ്ങളുടെ ഈ തണുപ്പ്, ഇവിടെ ഇതിൻ്റെ അടി നല്ല തണുപ്പാണ്. വാ സൂപ്പർ. ഇതിൻ്റെ അത്രയും താഴെ തണലത്ത് ഇങ്ങനെ വന്ന് നമുക്കിവിടെ ഇരിക്കാം, കുറച്ച് ശുദ്ധമായി ശ്വസിക്കാം, ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം കേൾക്കാം. മനോഹരം. കിച്ചൊക്കെ പറന്നാണ് കയറണം കേട്ടോ. കിച്ചിന് ഒടുക്കത്തെ സ്പീഡ്. അയ്യോ, ഈ സ്റ്റെപ്പ് കയറി വരുമ്പോൾ തന്നെ ടയർഡാവും. എന്താണ്? ശബരിമല. അയ്യോ, ട്രക്കിങ് പോലെ ഉണ്ടല്ലോ ഇത്. ഇത് നടക്കുന്തോറും കൂടിക്കൂടിയാ തന്നെ. ഇത് ഇപ്പോഴൊന്നും തീരണ ലക്ഷണമില്ല. അത് കണ്ട, ഇനി അത്രയും കയറണം. അയ്യോ, അങ്ങനെ വശയുടെ
ഞങ്ങൾക്കൊരു അബദ്ധവും പറ്റി. എന്താ വെള്ളമില്ല, വെള്ളം എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തെല്ലാവരും വെള്ളമൊക്കെ കരുതിയേ വരാവുള്ളൂ. ഇതൊരു ട്രക്കിങ് പോലെ തന്നെയാണ്. ഇത് കയറ്റം കുറച്ചുണ്ട് അങ്ങോട്ട്. അയ്യോ, ലിസ്റ്റിൽ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. ഞാൻ ചുമ്മാ നടക്കാനായിരിക്കും, പക്ഷേ ഇത് കയറ്റമാണ്. ആരും പിന്നെ ഷൂ ഒക്കെ കൊണ്ടുവരുമ്പോഴത്തേക്കും വഴുക്കലുള്ളതൊന്നും ഇടരുത്. ഇപ്പം മഴയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തെന്നാൻ സാധ്യതയുണ്ട് അല്ലേ, നല്ലപോലെ തെന്നും. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് 5 മിനിറ്റ് ഇരുന്നിട്ടാണ് പോകുന്നത്. അതെന്താ പ്രശ്നം എന്ന് അറിയാമോ? ഭക്ഷണം കഴിച്ച കാരണം ഇപ്പം ഞങ്ങൾ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി ഉടനെ. അപ്പോൾ അത് കാരണം ഇച്ചിരി ബുദ്ധിമുട്ടാണ് മുകളിലേക്ക് പോകാൻ, നേരെ കയറിപ്പോവാൻ. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി അടുത്ത വെള്ളച്ചാട്ടത്തിലേക്ക് യെസ് ഗോ ഗോ ഗോ. അങ്ങനെ നമ്മൾ മഴവിൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി. ഇനി 0 മീറ്ററിന് എഴുതി വെച്ചാണ് ഇവിടെ, നോക്കട്ടെ മേളിലായിരിക്കും, നമുക്ക് നോക്കാം. 0 മീറ്റർ എന്നൊക്കെ എഴുതി വെച്ചിട്ട് ഇവിടെ 0 മീറ്ററിനേക്കാൾ കൂടുതലുണ്ട്. നല്ല കല്ല്, അടിപൊളി. അപ്പോൾ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് പോവാം. ആൾക്കാർ 2 കഴിഞ്ഞപ്പോൾ തന്നെ മടുത്ത് തിരിച്ചിറങ്ങി പോവുക. ആൾക്കാർക്ക് മുകളിലേക്കൊക്കെ പോകാൻ മടി, കാരണം ഇത്ര നടക്കാനുണ്ടല്ലോ, എല്ലാവരും വടിയൊക്കെ കുത്തി വരുന്നുണ്ട്. നമുക്ക് നോക്കാം, നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ 1-ലെത്തും. രണ്ടാമത്തെ ആകുന്നേ ഉള്ളൂ. നോക്കട്ടെ, ഇപ്പം തന്നെ വശകളായി. നമുക്കിനി 2ലേക്ക് പോവാം. ഇത് നല്ല കയറ്റമുണ്ട്, ചെറിയ വിചാരിച്ച പോലെയല്ല. ശരിക്കും ട്രക്കിങ്ങൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു സ്ഥലം ഇത്. വെള്ളച്ചാട്ടവും നമുക്ക് പോയി കാണാം, അതിനോടൊപ്പം തന്നെ ഒരു ട്രക്കിംഗ് അനുഭൂതിയും കിട്ടും. പക്ഷേ എല്ലാവരും വെള്ളവും അതിനുള്ള സാമഗ്രികളൊക്കെ കയ്യിൽ കരുതിക്കൊള്ളുക, കാരണം അതേപോലത്തെ കയറ്റവും. മാക്സിമം ലഘുവായിട്ടൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് വരിക, അല്ലാതെ ഞങ്ങളെപ്പോലെ വയറ് നിറച്ച് ഫുഡ് കഴിച്ചിട്ട് വന്ന് കയറരുത്. കിച്ചു ഈസ് ഓൺ ഫുൾ പവർ അല്ലേ കിച്ചു? ഫുൾ പവർ അല്ലേ? എന്താ മരങ്ങളിലൊക്കെ വേര്. ഇതിനേക്കാൾ കോമഡി എന്താണെന്നറിയാമോ? ഇത്രയും കയറിയില്ലേ, അത്രയും തന്നെ ഇനി ഇറങ്ങണം. അതാണ് അതിനേക്കാൾ വലിയ കോമഡി. പിന്നെ ഇറക്കം കയറ്റത്തിൻ്റെ അത്രയും ബുദ്ധിമുട്ടില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല. പിന്നെ ആരും ഞാൻ എന്താ മാസ്ക് വയ്ക്കാത്തതെന്ന് വിചാരിക്കരുത്. ബ്രീത്ത് എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് മാസ്ക് ഞാൻ പോയി കൈ പിടിച്ചാണ്. ആക്ച്വലി നമ്മൾ പോണ വഴിക്കൊക്കെ ഈ ഭാഗത്തൊക്കെ നല്ല വ്യൂ ആണ്, നല്ല സൗണ്ട്, കിളികളുടെ സൗണ്ട്. എത്തിന്ന് തോന്നണം അടുത്ത വെള്ളച്ചാട്ടം. അവിടെ ഒരു ആൾക്കൂട്ടം കാണുന്നുണ്ട്, അതായിരിക്കുമെന്ന് വിചാരിക്കാം. അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മൾ അടുത്ത വെള്ളച്ചാട്ടം എത്തിയിരിക്കുന്നു. ഇനി കുറച്ച് നേരം ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ടൊക്കെ ഇനി അടുത്തടത്തേക്കേ ഉള്ളൂ, അതിനുള്ള ആരോഗ്യമുള്ളൂ ഇപ്പം. വാവ കുളിക്കുന്നുണ്ടോ? ഇതാ രണ്ടാമത്തെ വെള്ളച്ചാട്ടം. പക്ഷേ വെള്ളം ഇല്ല ഇപ്പം, അതാണ് പ്രശ്നം. കാരണം മഴയില്ലാത്തതുകൊണ്ട് കുറവാണ് വെള്ളം. ഇതിനകത്ത് വേറൊരു സംഭവമുണ്ട്. ഇപ്പം എന്നോട് ഫോറസ്റ്റ് ഓഫീസർ ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. പുള്ളി പറഞ്ഞത് 3ാമത്തേലേക്ക് വേഗം പൊക്കോളാൻ പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ 3 മണി വരെ അവിടെ കയറ്റി വിടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ 3 മണിക്കുള്ളിൽ വേഗം പോയിട്ട് വരാൻ പറഞ്ഞു. അല്ലെങ്കിൽ അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് അവർ കയറ്റില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് വേണമെങ്കിൽ പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി 3 മണിയായി. നമ്മളിപ്പോൾ 3ാമത്തേൽ വേഗം കുറച്ച് സ്പീഡിൽ പോകണം. കയറ്റമില്ല, പക്ഷേ എങ്കിൽ പോലും നമുക്ക് ഇത്തിരി സ്പീഡിൽ പോകാം. കാരണം പുള്ളി പറഞ്ഞ പോലെ ഇനി കാണാൻ പറ്റിയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് 3 കാണാമല്ലോ. വേഗം പോയിട്ട് വരാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. 3 മണി കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് കയറ്റി വിടില്ല. ഞങ്ങൾ ഇച്ചിരി ലേറ്റായി പോയി, അതാ പറ്റിപ്പോയത്. 5 മണി വരെ എൻട്രി ഉള്ളൂ മൊത്തത്തിൽ. പക്ഷേ ചില ഏരിയയിലേക്ക് എനിക്ക് തോന്നുന്നു വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന ടൈം ആയതുകൊണ്ടായിരിക്കും. വേഗം നമുക്ക് 3ാമത്തേലേക്ക് പോവാം. നമ്മൾ പോകുന്ന സമയത്ത് കണ്ടതാണ് കാട്ടുപോത്തിൻ്റെ എന്ന് തോന്നാൻ ചാണകം കിടപ്പുണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നത് അത് അവിടെ പോയി വെള്ളം കുടിക്കാൻ പോയതാണെന്ന് തോന്നുന്നു. കണ്ട ഇവിടെ ഉണ്ട്. എനിക്ക് അങ്ങോട്ടെങ്ങാണ്ട് വെള്ളം കുടിക്കാൻ പോയതാണ്. കണ്ട വേണ്ട, നമുക്ക് മുകളിലേക്ക് തന്നെ പോയേക്കാം.
റിസ്ക് എടുക്കണ്ട, നമുക്ക് മേളിലേക്ക് പോയേക്കാം. സംഗതി ഫ്രഷ് അല്ലെങ്കിൽ പോലും റിസ്ക്കാണ്, നമുക്ക് വേഗം പോവാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കയറുന്ന വഴി ഒരാളെ പരിചയപ്പെട്ട പേര് അദീബ്. അദീബ് എവിടെ നിന്ന്? മലപ്പുറം. നമ്മൾ കയറുന്ന വഴി പരിചയപ്പെട്ട, പക്ഷേ മുപ്പര് എന്നോട് ചോദിച്ചു യൂട്യൂബ് ചാനൽ ഉണ്ടോയെന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞുണ്ട് ഇന്നതാണ്. മുപ്പരിപ്പോൾ ചോദിക്കുക ഇനി ഇത്ര തന്നെ കയറാനുണ്ടാണ്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? പുളിയല്ലേ? ശരിക്കും ട്രക്കിംഗ് ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ അവർക്ക് പറ്റിയൊരു എക്സ്പീരിയൻസാണ്. പക്ഷെ കുറച്ചുണ്ട് കേട്ടോ കയറാൻ. അതെ, അതാണ് ആ പ്രതീക്ഷയിലാണ് ഞങ്ങളും പോകുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് മൂന്നാമത്തെ സ്ഥലത്തെത്തി. മോനെ, ഇത് കണ്ടില്ലായിരുന്നു, വൻ മിസ്സായിരുന്നു സത്യം. നിങ്ങൾ കണ്ടു നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് വ്യൂ ആണ്, ഇത് പക്ക അടിപൊളി, സൂപ്പറല്ലേ? അതെ, ഇത് കണ്ട് അതെ, ഓ സൂപ്പറാ. കുറച്ചുകൂടി വെള്ളം ഉണ്ടായിരുന്ന കുറച്ചുകൂടി കളറായനെ. അപ്പോൾ കിച്ചു ഇതേ വെള്ളത്തിൽ കിടന്ന് തകർക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് കിച്ചു? നല്ല തണുപ്പ് അല്ലേ? ഷട്ടൂരണ്ട, കുഴപ്പമില്ല. സത്യം ഇത്രയും നടന്നതിൻ്റെ ക്ഷീണം ഇപ്പോഴാണ് അങ്ങ് മാറിയത്. ആ ഒരു ടയർഡ് മാറി. ശരിക്കും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ആരും മിസ് ചെയ്യരുത് മൂന്നാമത്തത് ഒരിക്കലും. എത്ര വശേടായാലും രണ്ടിൽ വെച്ച് നിർത്തരുത്. മൂന്നാമത്തൂടി വന്ന് കയറി കാണാൻ അത്ര ഭംഗിയുണ്ട് ഇത് കാണാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ട സ്ഥലം തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി, ഞാൻ ആദ്യം ഓർത്ത് രണ്ടാമത്തെ കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ വശകേടായി തിരിച്ച് പോകാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഒരിക്കലും ആര് വന്നാലും എത്ര വശകേടായാലും മൂന്നാമത്തത് കാണണം. അപ്പോൾ ഇവിടെ വരുന്നവർ എന്തായാലും ഈ മൂന്നാമത്തത് മിസ് ചെയ്യരുത്. മൂന്നാമത്തെ എന്തൊക്കെ വന്നാലും നിങ്ങൾ ആ എത്ര നടന്ന് കയറി വരുന്നതിൻ്റെ കാണാനും മാത്രമുള്ള ഉണ്ട് ഇവിടെ. ഇത്ര എക്സ്പ്ലോർ ചെയ്യുക, ഇത്ര നേച്ചർ ഫ്രണ്ട്ലി ആയിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന വേറെ എവിടെയുണ്ട്. നല്ല ഭംഗിയാണ്, നല്ല തണുത്ത വെള്ളമാണ്. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങളിവിടെ വരണം, മൂന്നാമത്തെ സ്ഥലം മിസ് ചെയ്യരുത്. സൂപ്പറായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വന്ന് ട്രൈ ചെയ്യണം. ഞാൻ പറഞ്ഞ പ്രത്യേകം ശ്രദ്ധിക്കണം, രണ്ടാമത്തെ വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ട് ആരും മിസ് ചെയ്യരുത്. മൂന്നാമത്തെ എന്തൊക്കെ വന്നാലും കുറച്ച് സഹിച്ചാലും നിങ്ങൾക്ക് മൂന്നാമത്തെ വന്നാൽ ഇത്ര നല്ല ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടം കാണാം. പിന്നെ ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ടാണ് വെള്ളം വളരെ കുറവായിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ വെള്ളമുള്ള സമയം എനിക്കൊന്ന് ജൂൺ ജൂലൈയൊക്കെ നല്ല അടിപൊളിയായിരിക്കും, നല്ല പച്ചപ്പ്, കുറച്ചുകൂടി വെള്ളം ഉണ്ടാവും, കുറച്ചുകൂടി ഭംഗിയായിരിക്കും കാണാൻ. ഇതിപ്പോൾ സമയം ഞങ്ങൾ കുറച്ച് ലേറ്റായി പോയി ഇറങ്ങിയതും ഞങ്ങൾ തിരിച്ചിപ്പോൾ വേഗം പോകും. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് താഴത്തേക്ക് പോവുക, കാരണം ഇപ്പോൾ മഴയും വരാൻ പോകുന്നുണ്ട്. വേഗം ഇനിയിപ്പോൾ ഏതായാലും നനഞ്ഞ് കുഴപ്പമില്ല, എന്തായാലും ഇങ്ങനെ തന്നെ പോവാം. ഞാൻ വേറെ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് താഴത്തേക്ക് പോകാം. ഏറ്റവും അവസാനം ഇറങ്ങുന്നത് ഞങ്ങളുടെ ഉണ്ട്, ഞാനും കിച്ചുവാണ്. യെസ്, അപ്പോൾ ഭയങ്കര ഇരുട്ടായി, വേഗം ഇറങ്ങിയും വേണം. വേണ്ട, കംപ്ലീറ്റ് ഇരുട്ടായി. പക്ഷെ 3:45 4 മണി ആയിട്ടുള്ളൂ. പക്ഷേ ഭയങ്കര ഇരുട്ടായി, ഇനി വേഗം ഇറങ്ങട്ടെ. മഴക്കാറും ഉണ്ട്, അത് കാരണം എത്രയും പെട്ടെന്ന് താഴെ എത്തുക എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യം. അങ്ങനെ അവസാനം നമ്മളിത് ഇപ്പോൾ രണ്ടാമത്തെ സ്ഥലത്തെത്തി. രണ്ടാമത്തെ വെള്ളച്ചാട്ടമില്ലേ അവിടെ എത്തി. ഇപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ നിൽപ്പുണ്ട് ചെറുതായിട്ടൊക്കെ, പക്ഷേ ഇരുട്ടായി. നമുക്ക് എത്രയും പെട്ടെന്ന് താഴത്തേക്ക് പോകാം, അതായിരിക്കും ഏറ്റവും എളുപ്പം. അപ്പോൾ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ അവസാനം നടന്നത് കയറിയെടുത്ത് തന്നെ ഞങ്ങൾ എത്തി. അവസാനം ഒരുപാട് കഷ്ടപ്പെട്ട് ഞങ്ങൾ ആദ്യത്തെ 2 എണ്ണം കയറിയപ്പോൾ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചല്ല ഞങ്ങൾ കയറുമെന്ന്. കാരണം ഒന്നാമത്തെ പ്രശ്നം വെള്ളം എടുത്തിട്ടില്ലായിരുന്നു, അതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുണ്ടായത്. പിന്നെ എത്തി നടന്ന് അവസാനം 2ഉം കൽപ്പിച്ച് ഞങ്ങൾ മൂന്നാമത്തെ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് എന്താണ് ഇതിൻ്റെ വൈബെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ട്രക്കിങ്ങും അങ്ങനെയുള്ള കൂട്ടുകാരായിട്ടൊക്കെ വന്ന് കയറാൻ പറ്റിയൊരു സ്ഥലമാണ്, നല്ലൊരു വൈബാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ, ടൗണിൽ നിന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു 1.5 മണിക്കൂർ എടുക്കും എനിക്ക് തോന്നുന്നു. ഒരു 50 കിലോമീറ്ററോളം ഉണ്ട് ഇവിടെ എത്താൻ. പിന്നെ
ക്യാമറകൾക്ക് എക്സ്ട്രാ പൈസയുണ്ട്. ഞങ്ങൾക്കിപ്പോൾ 2 ക്യാമറയ്ക്കും കൂടി ആണോ എന്ന് പറഞ്ഞിട്ട് 40 രൂപ എടുത്തു. മുതിർന്നവർക്ക് 30 രൂപയാണ് പാസ്, കുട്ടികൾക്ക് 15ഉം വിദേശികൾക്ക് 50 രൂപയുമാണ് പാസ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഒരിക്കലും 2 എണ്ണം കഴിയുമ്പോഴേ ടയർഡാവും എനിക്കറിയാം, പക്ഷേ മൂന്നാമത്തത് നിങ്ങൾ മിസ് ചെയ്യരുത്. വളരെ നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, മൂന്നാമത്തെ വെള്ളച്ചാട്ടമാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിൻ്റെ. അപ്പോൾ ഇന്നത്തെ വ്യത്യസ്തമായൊരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കൂട്ടുകാരായിട്ടും ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ രാകേഷ് ട്രാവൽ ഡയറീസിൽ നിന്നും കിച്ചുവും രാകേഷും തൽക്കാലം വിട പറയുന്നു. മറ്റൊരു മനോഹരമായ വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ട് രാകേഷ് ട്രാവൽ ഡയറീസ് തിരിച്ചു വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.